എല്ലാവർക്കും നമസ്കാരം. ഒരു 30-40 വയസ്സിൽ തന്നെ കഷണ്ടി ഉണ്ടാവുന്ന ചില ആളുകളെ എടുത്ത് പഠിക്കാനിടയുണ്ടായി. സോ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര നേരത്തെ കഷണ്ടി വന്നത് എന്നുള്ള രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ചില ഹാബിറ്റ്സ് ഉണ്ടായിരുന്നു. ഒരു ഹാബിറ്റ് ഒന്നുകിൽ ഈ ഹാബിറ്റ് അല്ല എങ്കിൽ ചിലർക്ക് മറ്റൊരു ഹാബിറ്റ് എന്നുള്ള രീതിയിൽ ഇവർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഇവർ കറക്റ്റ് ആയിട്ട് മുടിയിൽ ഷാംപൂ കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു, കറക്റ്റ് ആയിട്ട് മുടിക്ക് വേണ്ട ഓയിലും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു, കറക്റ്റ് ആയിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു, മുടിയൊക്കെ ഇവര് മസാജ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഇവർക്ക് ഇവരുടെ ഹെയർ ലോസ് എന്നുള്ള കാര്യത്തെ ഫിക്സ് ചെയ്യാനോ ഈ ഒരു കഷണ്ടി ആവുന്നതിൽ നിന്ന് മുക്തനാവാനോ ആയിട്ടൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ബേസിക് ആയിട്ട് ഇവർ ചെയ്യേണ്ട കുറച്ച് നല്ല ശീലങ്ങളെ ഇവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ചില ഹാബിറ്റ് ഫോളോ ചെയ്യുന്നത് ഇവരുടെ ഈ നല്ല ഹാബിറ്റിനെയും കൂടി മറച്ച് വെച്ചുകൊണ്ട് ഈ നല്ല ഹാബിറ്റിനെയും കൂടി കൂടുതലായിട്ട് ഈ ചീത്ത ശീലങ്ങളെ ഇവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. മൈന്യൂട്ടായിട്ടുള്ള ചില ശീലങ്ങളാണ്. സോ അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്, കൂടുതൽ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഈ ഹെൽമറ്റ് ഇടുന്ന സമയത്ത് മുടി കൊഴിച്ചിലുണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ടൈറ്റായിട്ടുള്ള ഒരു ക്യാപ്പ് പോലെയുള്ള ഒരു സംഭവം വിയർ ചെയ്യുന്നുണ്ടാവും. സോ ഇത് വിയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന സംഭവം തന്നെയാണ്. സോ ഇത് വിയർ ചെയ്യുന്ന സമയത്ത് എന്താ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓവറായിട്ട് അവരുടെ ഹെഡ് പോർഷൻ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വിയർപ്പിന്, പ്രത്യേകിച്ച് നമ്മളുടെ ഹെഡ് പോർഷൻ വിയർക്കുന്ന സമയത്ത്, ആ ഒരു വിയർപ്പിന് നമ്മളുടെ മുടിയെ ഫോളോ ചെയ്യിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതവർ എപ്പോഴെങ്കിലും മാസത്തിലൊരിക്കലോ അങ്ങനെയല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്വെറ്റിംഗ് എന്നുള്ളത് ഇവരുടെ ഹെഡ് പോർഷനിലും ഉണ്ടാവുന്നുണ്ടായിരുന്നു. സോ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഡെയിലി ഹെയറിൽ ഷാംപൂ അപ്ലൈ ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. അതിന് പകരമായിട്ട് തല നന്നായിട്ട് വെള്ളം തൊട്ടെങ്കിലും വാഷ് ചെയ്യുക, ഹെയർ വാഷ് ചെയ്യുക. നമ്മളുടെ മുൻപത്തെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു 30s ഈ ഒരു പ്രായത്തിൽ തന്നെ ബാൽനെസ് ഒക്കെ ഉണ്ടാവുന്നത് വളരെയധികം കുറവായിരുന്നു. ഇന്ന് എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലെ ഈ ഒരു ഹെൽമെറ്റ് ക്ലോത്ത്സ്, ഇത്തരത്തിൽ അന്നില്ലാതിരുന്ന പല ശീലങ്ങളും ഇന്ന് നമുക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സോ ഹെയർ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക, ഹെയറിലുള്ള സ്വെറ്റ് മാക്സിമം കളയാനായി ശ്രമിക്കുക. രണ്ടാമത്, ഇനി മറ്റ് ചിലരുടെ കാര്യത്തിൽ കണ്ടിരുന്ന ഒരു കാര്യം എന്നുള്ളത്, അവരുടെ 20s തന്നെ അവർക്ക് കുറച്ചൊരു ഹെയർ ലോസ് പ്രോബ്ലം എന്നുള്ളത് ഉണ്ടായിരുന്നു. പക്ഷേ അത് അവർ 20s പ്രായം ആയതുകൊണ്ട് തന്നെ അവർക്ക് ചില പോർഷനിലെ ഹെയർ ലോസ് ഉണ്ടായിരുന്നു. സോ അത് അവർ ഉള്ള മുടി വെച്ച് മറച്ചു എന്നുള്ളതാണ്. ഉള്ള മുടി വെച്ച് മറച്ച് ഹെയർ ലോസ് ഇല്ലാത്ത പോലെയൊക്കെ കവർ ചെയ്ത് അവരെ നല്ല രീതിയിൽ അവർ പ്രസൻറ്റ് ചെയ്തു. പക്ഷേ ഇത് ഒരു ബേസിക് ലെവലിലായിരിക്കുന്ന സമയത്ത് നമുക്കിത് കവറപ്പ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതൊരു 30s കടക്കുന്ന സമയത്ത്, ഈ ഒരു ഹെയർ ലോസ് എന്നുള്ളത് കുറച്ചുകൂടി കൂടുന്ന സമയത്ത് നമുക്കത് കവറപ്പ് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു ലെവലിലേക്ക് വരും. സോ നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ഇൻസ്റ്റൻ്റായിട്ടുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നവരായിരുന്നു ഇവരെ ഓരോരുത്തരും. അതിന് ഇൻസ്റ്റൻ്റായിട്ടുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാതെ അതിന് എന്താണോ വേണ്ടത് ആ ഒരു കാര്യം ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ജെനറ്റിക്സ് കൊണ്ടാവാം ഇങ്ങനെ പെട്ടെന്ന് തന്നെ മുടി കൊഴിയുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തൊക്കെ ഈ ജെനറ്റിക്സ് കാരണം മുടി കൊഴിച്ചൽ, അതും 20 പ്രായത്തിൽ തന്നെ ജെനറ്റിക്സ് കാരണമൊക്കെ മുടി കൊഴിച്ചൽ ഉണ്ടാവുക എന്നുള്ളത് വളരെയധികം വിരളമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എടുക്കേണ്ട ഫുഡ് കറക്റ്റായിട്ട് എടുക്കാത്തത് കൊണ്ടാവാം, കറക്റ്റായിട്ടുള്ള വൈറ്റമിൻസ് കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ടോ സ്ട്രെസ് കാരണങ്ങൾ കൊണ്ടോ അങ്ങനെ പലതും ഒക്കെ ആവാം. സോ എന്താണ് എന്നുള്ളത് ഇതിന് സീരിയസ് ആയിട്ടുള്ള അറ്റൻഷൻ തന്നെ കൊടുത്ത് നിങ്ങൾ വേണമെങ്കിൽ ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ നടത്തിയോ, അല്ല എങ്കിൽ ഇത്തരത്തിൽ പല അഡ്വൈസുകളും കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ജെന്യുവൻ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിനനുസരിച്ച് ചെയ്യുക. ഞാൻ നമ്മളുടെ ഈ കാര്യമല്ല പറയുന്നത്, നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും ഗൂഗിളിലാണെങ്കിലും ഒരുപാട് ഈ ഹെയർ റിലേറ്റഡ് പ്രോബ്ലംസിനുള്ള അഡ്വൈസ് കിട്ടുന്നുണ്ടാവും. സോ അതൊക്കെ ഒന്ന് ജെന്യുവൻ ആണോ എന്ന് നിങ്ങൾക്ക് പേഴ്സണലി തോന്നുകയാണെങ്കിൽ അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം അത് ചെയ്തോളൂ. ഇനി പലർക്കും പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിന് ഹെയർ ഹെൽത്തിന് വേണ്ട വൈറ്റമിൻസ് കാര്യങ്ങളൊക്കെ കിട്ടാതിരിക്കുന്ന സമയത്ത് ഈ ഹെയർ ലോസ് എന്നുള്ളത് ഉണ്ടാവാം. അതായത് എങ്ങനെയാണോ ഒരു ചെടിക്ക് അതിനനുസരിച്ചിട്ടുള്ള വളം
കാര്യങ്ങൾ കിട്ടാതിരിക്കുന്ന സമയത്ത് അത് ആ ചെടിയുടെ ഗ്രോത്തിനെയും മറ്റുമൊക്കെ ബാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഹെയറിൻ്റെ കാര്യത്തിലും. അതിന് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് കിട്ടാതിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നമുക്ക് ഹെയർ ലോസ് എന്നുള്ളത് ഉണ്ടാവും. സോ നിങ്ങളുടെ പ്രോബ്ലം ഈ ഒരു വൈറ്റമിൻ്റെ കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനോ വേറെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ പ്രോപ്പറായിട്ട് വൈറ്റമിൻസ് എടുക്കുക, എന്നിട്ടും നിങ്ങൾക്കത് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്ക് പോയാൽ മതി. സോ നമ്മുടെ ഹെയർ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസാണ് ബയോട്ടിൻ, വൈറ്റമിൻ എ, വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അതുപോലെ സിങ്കും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പ്രോപ്പറായിട്ട് നമ്മുടെ ഈ ഒരു ബിസി ഷെഡ്യൂളിലൊക്കെ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് പറ്റണമെന്നില്ല. സോ അതിന് വേണ്ടിയിട്ടാണ് മാൻ മാറ്റേഴ്സിൻ്റെ നറിഷ് ഹെയർ ഗമ്മീസ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ തന്നെ പറയുകയാണ്, ഇത് കഴിക്കുന്ന എല്ലാവർക്കും 100% എല്ലാവർക്കും ഹെയർ ഫോൾ എല്ലാം പക്കയായിട്ട് ശരിയാവും എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ചിലർക്ക് ഇത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ചിലർക്ക് ഇത് കഴിച്ചിട്ട് റിസൾട്ട് ഇല്ലാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ കൂടുതൽ പേർക്കും ഇത് കഴിച്ചിട്ട് അവരുടെ ഹെയർ ലോസൊക്കെ മാറുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. സോ നിങ്ങളുടെ ഹെയറിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തു നോക്കണം, നിങ്ങളുടെ ഹെയർ ലോസ് മാറ്റണം എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഹെയർ ഗമ്മീസ് എന്നുള്ളത്. ഇത് ഈ കാണുന്ന രീതിയിൽ ചോക്ലേറ്റ് ഫോമിലായിരിക്കും ഉണ്ടാവുക, ഗമ്മീസ് ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്കിത് ഓരോ ദിവസവും കഴിക്കാവുന്നതാണ്, ഓരോ ദിവസവും ഓരോന്ന് വെച്ച് കഴിക്കാവുന്നതാണ്. ഗമ്മീസ് ഫോർമാറ്റിലായതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. മാത്രമല്ലാതെ ഇത് സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതും, ഷുഗർ അതുപോലെ നമ്മുടെ ഹെൽത്തിനെ ഡാമേജ് ചെയ്യുന്ന മറ്റ് സബ്സ്റ്റൻസ് ഒന്നും തന്നെ ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. സോ എന്തുകൊണ്ട് ഒരു ട്രീറ്റ്മെന്റിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് എന്തുകൊണ്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും കൊടുക്കുന്നുണ്ട്, ചെക്ക് ഇറ്റ് ഔട്ട്. മാത്രമല്ലാതെ നമ്മുടെ പിൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതായിരിക്കും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി യൂസ് ചെയ്തോളൂ. മൂന്നാമത്, പ്രോപ്പർ ആയിട്ടുള്ള നോളേജ് ഇല്ലാതെ ഏത് പ്രൊഡക്റ്റാണ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ളവരാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാതെ പല പ്രൊഡക്റ്റുകളും എക്സസീവ് ആയിട്ട് വളരെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ തന്നെ പേഴ്സണലി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ഫേസ്ബുക്കിലൂടെയൊക്കെ പരിചയമുള്ള ഒരു ചേട്ടനെ കണ്ടായിരുന്നു. ആ ഒരു ചേട്ടനെ കാണുന്ന സമയത്ത് ആളുടെ മുടിയിൽ പകുതിയിൽ കൂടുതലും നല്ല രീതിയിൽ തന്നെ നരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മുൻപ് ആളെ കാണുന്ന സമയത്ത് ആളെ ഇതേ രീതിയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. ആള് ആ ഒരു സമയത്ത് നല്ലൊരു ഫ്രീക്ക്, ട്രെൻഡ് എന്നുള്ള രീതിയിലൊക്കെ ഫോളോ ചെയ്ത വ്യക്തിയായിരുന്നു. നല്ല രീതിയിലൊക്കെ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്തിട്ട്, ലോങ് ഹെയർ വളർത്തി, മുടിയൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് പലർക്കും ഒരു അടിപൊളിയാണ് എന്നുള്ള രീതിയിലുള്ള ഫീൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആളായിരുന്നു. സോ ആളോട് ഞാൻ ചോദിച്ച സമയത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എക്സസീവ് ആയിട്ട് വളരെ കൂടുതലായിട്ട് കിട്ടുന്ന ജെല്ലും വാക്സും ഒക്കെ ഓവറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇടാ ആ സമയത്ത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഹെയറൊക്കെ, എനിക്ക് മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല, പക്ഷേ മുടി പെട്ടെന്ന് തന്നെ വെളുത്തത് കൂടുതലായിട്ടും വെളുത്തത് അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ കാര്യം എന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ട ഒരു എക്സാമ്പിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ 20s പ്രായത്തിലാണ് ഉള്ളത്, ഞാൻ ഇപ്പോൾ എന്ത് ചെയ്താലും അതൊന്നും എന്നെ ഇപ്പോഴൊന്നും എന്നെ അഫക്റ്റ് ചെയ്യില്ലാലോ എന്ന് വിചാരിച്ച് ഒരു കാര്യവും ബ്ലൈൻഡായിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കിപ്പോൾ 17 വയസ്സായി ഉണ്ടാവും, 16, 18 ആ ഒരു പ്രായത്തിലൊക്കെ ആയിരിക്കാം ഉണ്ടാവുക. ഇപ്പോൾ നമുക്ക് ഹെയർ ലോസ്, ഹെയർ വൈറ്റനിങ്, ഹെയർ ഗ്രേയിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു സമയത്തെ ആ ഒരു ഹെയർ സെറ്റാക്കി നിർത്തുക, ആ ഒരു ഫ്രീക്കിസത്തിന് വേണ്ടിയിട്ട് അതിനുശേഷമുള്ള വർഷങ്ങളുടെ നമ്മളുടെ ഹെയർ ഹെൽത്തിനെ തന്നെ നമ്മൾ ലൂസ് ചെയ്യേണ്ടതായിട്ട് വരും. നേരിട്ട് കണ്ട എക്സാമ്പിളാണ് സ്റ്റോപ്പ് ഇറ്റ്. നാലാമത്, അഴുക്ക് പിടിച്ച ചീർപ്പ് വീട്ടിലെല്ലാവരും മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് നമ്മളുടെ കോമൺ ആയിട്ടുള്ള ഒരു മിഡിൽ ക്ലാസ് വീട്ടിലെ ഒരു സിനാരിയോ ആണ്. വീട്ടിൽ കോമൺ ആയിട്ട് 1-2 ചീർപ്പോ 2-3 ചീർപ്പ് ഉണ്ടാവും, അതെല്ലാവരും മാറ്റി മാറ്റി ഉപയോഗിക്കും. ആ ഒരു ചീർപ്പിൽ ഇപ്പോൾ കുറച്ചൊരു അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മളങ്ങനെ വലിയ രീതിയിലൊന്നും ശ്രദ്ധിക്കാതെ അതിനെ ഉപയോഗിക്കുന്നുണ്ടാവും. മറ്റൊരാളുടെ തലയിൽ നിന്ന് വന്ന ആ ഒരു അഴുക്ക് നമ്മളും വീണ്ടും ആ ഒരു ചീർപ്പ് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം നമ്മളുടെ ഹെയർ ഹെൽത്തിനെ തന്നെ ഡാമേജ് ചെയ്യുന്നതാണ്. അതായത് ഇവർ തന്നെ മുടി വളരെ
മാറാൻ വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളും അതിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കെമിക്കലും അതിലേക്ക് അപ്ലൈ ചെയ്യുന്ന പോലെയാണ്. സോ മറ്റുള്ളവർ യൂസ് ചെയ്യുന്ന ചീർപ്പ് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടേതായിട്ട് ഒരു ചീർപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അതും ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി മറ്റു പലരിലും വളരെ കൂടുതൽ കാലത്തേക്ക് ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്തവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതായി കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ എത്രത്തോളം ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നു അത് അത്രത്തോളം ഡാമേജ് ആവാനുള്ള സാധ്യത എന്നുള്ളത് വളരെ കൂടുതലാണ്. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള കെയർ എന്നുള്ളത് കൊടുത്തിരിക്കണം. പക്ഷെ ലോങ് ഹെയർ വളർത്തുക, പക്ഷെ അതിനനുസരിച്ചുള്ള കെയർ എന്താണോ പ്രോപ്പറായിട്ട് വേണ്ടത് അത് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ശരിക്കും ഒരു നിഗ്ലഷൻ തന്നെയാണ്. സോ ഇങ്ങനെയുള്ളവരിലും ഏതാനും വർഷങ്ങൾക്കകം കഷണ്ടി എന്നുള്ളത് കൂടുതലായിട്ട് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൃത്യമായിട്ട് ഹെയർ വാഷ് ചെയ്യാത്ത ആളുകൾ, കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള സൾഫേറ്റ് കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ഷാംപൂസ് ആയിട്ട് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹെയറിനെ ക്ലീൻ ചെയ്യുക, നല്ല ഫുഡ് ഇൻടേക്ക് ചെയ്യുക, നല്ല പഴങ്ങൾ കാര്യങ്ങളൊക്കെ കഴിക്കുക, ഇതെല്ലാം തന്നെ നമ്മുടെ ഹെയർ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യും. സോ ഈ അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. സോ എനിവേ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റാനുള്ള പ്രവൃത്തികൾ ചെയ്തു തുടങ്ങിക്കോളൂ. സോ നിങ്ങൾക്ക് മാൻ മാറ്റേഴ്സിൻ്റെ ഹെയർ ഗമ്മീസ് പേർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ പിൻ കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുക, ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതായിരിക്കും. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഇറ്റ്സ് മീ അക്ഷയ്. സ്റ്റേ ഗ്രൗണ്ടഡ്. ബൈ ഓൾ.